ഇത്താത്ത തലടിച്ച് വീണാണ്. നെതുവ അയ്യോ ലക്നൗ ചരിത്രത്തിൽ അതായത് മറ്റേ കാശ്മീരിൻ്റെ ന്യൂസുകളൊക്കെ കുറേ കണ്ടില്ലേ, അവിടെ ഇതുവരെയും കാണാത്ത തണുപ്പാന്ന് മഞ്ഞ സ്നോഫോളാന്നൊക്കെ പറഞ്ഞ്, അതേപോലെ നെതുവയിൽ അതോ പക്ക സ്നോഫോള്, സ്നോഫോളല്ല ഫോഗ് കണ്ടാ. ഇത് അവിടുന്ന് വ്യൂ, അയ്യോ എൻ്റെ കൈ, അവിടുന്ന് വ്യൂ തന്നെ കാണുന്നില്ല, മൊത്തം അങ്ങ് മറിഞ്ഞ് ആദ്യമായിട്ട് ഇങ്ങനത്തെ ഒരു ഇത് കാണുന്നത്, മൊത്തം പോയി സുബ്ഹാനല്ലാഹ്. അതെ അവിടെ വേറെ ഹോസ്റ്റലൊന്നും കാണുന്നില്ല അവിടെ ഉള്ള